ശേഷിച്ച് അവർ ബൗദ്ധിക താളത്തിൽ താണ്ഡവ നൃത്തമാടി അങ്ങനെ അവർ മറ്റു സംഘങ്ങളിൽ നിന്നും വ്യത്യസ്തരായി രാഷ്ട്ര വ്യവഹാര വിത്തുകൾ കരണ്ടു തിന്നും സകല വിഷയ കഷായാദികൾ കുടിച്ചും യന്ത്രവിദ്യാലയത്തിലെ ഭൂതകാല ചിത്രങ്ങളിൽ രമിച്ചും അങ്ങനെ കാലക്ഷേപം ചെയ്തു വരവേ അവരുടെ കൂട്ടുകൂടാരത്തിൽ പൗരത്വ മീമാംസയുടെ ചർവിത താമ്പൂല രസം പെയ്തിറങ്ങി ഇന്ദ്രപ്രസ്ഥത്തിൽ പൗരമത മക്കത്തായത്തിന്റെ വിളംബരം പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചു അതിന്റെ സ്ഫുലിംഗങ്ങൾ ഇങ്ങ് തെക്ക് ദിക്കിലെ രാജഭവനങ്ങളിലും വന്ന് പതിച്ചു യന്ത്രവിശാരദർ ചേരിതിരിഞ്ഞ് ചിലർ പൗരമതത്തിന് വേണ്ടിയും മറ്റു ചിലർ ബിപൗരമതത്തിന് വേണ്ടിയും വാക്കുകളുടെ കെട്ടഴിച്ചുവിട്ട് ധീരധീരം പോരടിച്ചു യന്ത്രവിശാരദന്മാരുടെ സൗധത്തിന്റെ ക്ഷീരപഥ താളുകൾ ഗൂഗിള സൂചികകൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു തങ്ങളുടെ തായ് വീട് പങ്കിലമാകാതിരിക്കാൻ അവർ പുതിയ ചിന്ന വീട് തുറന്നു ചിന്ന വീടിന്റെ ഉമ്മറത്തിരുന്ന് യന്ത്രതന്ത്ര വിദ്വാൻമാർ മസ്തിഷ്ക പ്രക്ഷാളനം തുടർന്നുകൊണ്ടേയിരുന്നു താങ്ക് യു വെരി ഗുഡ് ഒന്നും മനസ്സിലായില്ല നമുക്ക് മാത്രമേ ഇത് മനസ്സിലാവൂ സീറ്റാ 78 ഉള്ളവർക്ക് മാത്രമേ ഇത് മനസ്സിലാവൂ ജോസഫ് പോളിന് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ജോസഫ് പോളിന് ശിവപ്രസാദേ അടുത്ത് ഒരു ചിന്ന വീടുണ്ടായിരുന്നു നമ്മളാ വിജയൻ അതിനെ പറ്റി കൂടുതൽ അറിയാമനസിലായോ ശ്രീകാര്യല്ലേ അല്ല വിജയൻ അതിനെ പറ്റി ഒരു കുറച്ച് രണ്ടു മൂന്ന് വാക്കുകൾ പറയുകയാണെങ്കിലേഷൻ റിസേർച്ച് എന്ന് പറയുന്ന പരിപാടി തുടങ്ങിയത് സുഭാഷ് ചിന്ന വീട്ടിൽ നിന്നാണ് രാമ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിക്കാതെ ഓർമ്മിച്ചാലും പബ്ലിക്കായിട്ട് പറയരുത് ഇത് റെക്കോർഡ് ചെയ്യുന്നതാണ് And then we have free time. Okay, so let's finish the now Ratheeshan's song. This song came as a separate song. So let's, it is a two, just a 1 minute song. Aayiram paadasarangal kilungi Aaluvaappuzha pinneyumurugi ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി Okay, thank you. So that was Ratheeshan's song, and now we'll play the group song, and after that we are free till it's 7. Okay, I'll play the group song. But before the group song, just want to thank you for all the participants, and I am sorry that you know many of us could not miss. Okay, could not participate in it, so we miss all our other colleagues. So there was only limited time for me because I was also busy. So this went on non-stop for almost 3 days to complete the edit, etc. So please give your total attention, and I'll share the link after this. Okay. Is the volume okay or too much? Yeah. Okay. It is okay. Fine. It is okay. Fine. Yeah.
കപ്പുരത്ത് മരകഥ പട്ടെടുത്തു മലയാളം എന്നൊരു നാടുണ്ട് കൊച്ചു മലയാളം എന്നൊരു നാടുണ്ട് Is the video moving or stuck? It is still. It is stuck. Video yeah. Stuck. Video it, stuck. It's it, not showing. It's only stuck, the image. Right? Okay. Just let me. Hey, Leda, you write on your birthday, huh? Hi, Ranjan. Hi. Ranjan, smart boy. Ranjan, you're looking very handsome. Panjara Gutan. I think the video, this file is with this much of. So let me play it via YouTube. You play the songs. Okay. At least. So this is around. Hi, Ranjan. GB. Hi. Three, take your time, no pressure. You're doing a yeah. wonderful job. Thank yeah. you. Thank yeah, you. Yeah, Joseph Paul, you're wearing your pants now. I saw you standing up. Leda was mentioned. Leda told me not to stand. Yeah, Leda told not to stand, so you should not stand. But why is your bed not made? Allah, Jay in the bedroom. അവന്റെ ബെഡ്റൂം കോഴി പോകുന്നു Leda is a teenage photograph. Teenage alla college illulla samayatha. Anna. Ah. Final year. Kaalam. Background music. Leda paadiyano kekunnilla. Background. Now the video is moving, but audio is muted. Audio is silent. Yes. Audio is silent. Video is fine. Amma naye pa chandi mo. Panjara Kutan Ranjan Ranjan na kanda. Panjara Kutan Ranjan. Panjara Ranjan. Some guy, Let me try the player. Can you play the audio, please? No, this file, let me, please give Allah, me I think minute. The YouTube, Sri, you're playing the YouTube thing, play only the YouTube within the small area. Okay. Joseph Paul, the part angle, Marna. Yeah. Allah, in the part of the thing, all of you, let Talela, Mundu, Oka, Ketti. അല്ല ചിലപ്പം പാൻഡ് ഒരുക്കി എന്റെ പാട്ട് കേട്ട് കഴിഞ്ഞ Can you how is it now? No sound? No, yes, it's not. Here comes. Hero vanno. വളരെ കൊള്ളി ചെറുത പാട്ട് വരുന്നില്ല ചെറുതാക്കി വരുന്നില്ല ഓഡിയോ ഇല്ല ഓഡിയോ ഉണ്ട് ഉണ്ട് പക്ഷേ അല്ലേ സ്ലോ മോഷൻ തുറന്നു വെക്കേ സ്ലോ മോഷൻ ഈ പ്രായത്തിൽ എല്ലാം സ്ലോ ആ ശ്രീ ഞാനൊരു കാര്യം പറയട്ടെ നമുക്ക് ഇപ്പൊ ഇവിടെ ലൈവ് ആയിട്ട് ഇരിക്കുന്നവരെ കൊണ്ട് ഇപ്പൊ തന്നെ അങ്ങ് പാടിച്ചാലോ ശിവപ്രസാദ് മോഹൻ മാത്യുവിന്റെ പാട്ടായിരുന്നു ഉഗ്രൻ ഏയ് മോഹൻ പാട്
അല്ലല്ല എല്ലാരും ലൈവ് ആയിട്ട് അങ്ങ് പാടിക്കോട്ടെ, 15 seconds അല്ലേ എടുക്കത്തുള്ളൂ. ആണോ? ശരി. അല്ല മോഹൻ, മോഹൻ പി മാത്യു ഭയങ്കര പാട്ടുകാരൻ കേട്ടോ, ഭയങ്കര അത്ഭുതം. ആ കഴിവ് നേരത്തെ കണ്ടില്ല നമ്മള്. അയ്യോ വേണ്ടേ വേണ്ടേ. Jojo, you are using specs. You were using specs during college days also. Is it? Yes, yes, I was using, yes. ഇതിനെ കണ്ട ഒരു മോഹൻലാൽ ലുക്ക് ഉണ്ടല്ലേ. അതെ അതെ, പണ്ട് പണ്ട് പട്ടിണി കിടന്ന മോഹൻലാൽ. പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ മോഹൻലാൽ. റൈറ്റ് സൈഡിലെ അരക്കള്ളൻ മുക്കാൽക്കള്ളനിലെ നസീറിനെ പോലെ ഉണ്ട്. അതല്ലേ ആ മോഹൻ, മോഹന്റെ പാട്ട്. അതാ അതാ മോഹൻ ബി മാത്യു, ആ ഉഗ്രൻ പാട്ട്. മാമലകൾ കപ്പൂരത്ത് മരത് പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. See, see, he looks like a film star. William Elliott is there. കാടും തൊടികളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുമാ ദേശത്ത്, കാടും തൊടികളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുമാ ദേശത്ത്, കാടും തൊടികളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്. കാടും തൊടികളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്, കാടും തൊടികളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്. കായലും പുഴകളും കതിരണി വയലിന് കസവിട്ടു ചിരിക്കും ആദേശ. തണലത്ത് താമരക്കടവത്ത് കിളിക്കൂട് പോലൊരു വീടുണ്ട്, കൊച്ചു കിളിക്കൂട് പോലൊരു വീടുണ്ട്. കിളിക്കൂട് പോലൊരു വീടുണ്ട്, കൊച്ചു കിളിക്കൂട് പോലൊരു വീടുണ്ട്. കായലും പുഴകളും കതിരണി വയലിനും കഥവിട്ടു ചിരിക്കും ആദേശത്ത്. കായലും പുഴകളും കതിരണി വയലിനും കഥവിട്ടു ചിരിക്കും ആദേശത്ത്, തൈത്തെങ്ങിൻ തണലത്ത് താമര കടവറ്റ് കിളിക്കൂട് പോലൊരു വീടുണ്ട്, കൊച്ചു കിളിക്കൂട് പോലൊരു വീടുണ്ട്.
കായലും പുഴകളും കതിരണി വയലിനെ കസവിട്ട് ചിരിക്കുന്ന ദേശത്തെ കായലും പുഴകളും കതിരണി വയലിനെ കസവിട്ട് ചിരിക്കുന്ന ദേശത്തെ കൈതങ്ങിൽ തണലത്ത് താമര കടവത്ത് കിളി പോലൊരു വീടുണ്ട് കൊച്ചു കിളി കരിനീല കണ്ണുള്ള പെണ്ണുണ്ട് കരിനീല കണ്ണുള്ള പെണ്ണുണ്ട് വീടിന്റെയും മരണ്ട തിളക്കും കൊളുത്തിയ കവിളത്ത് മറുകുള്ള കരിനീല കണ്ണുള്ള പെണ്ണുണ്ട് കരിനീല കണ്ണുള്ള പെണ്ണുണ്ട് കൈ നിറമുള്ള കവിളത്തു മറുകുള്ള കരിനീല കണ്ണുള്ള പെണ്ണുണ്ട് കരിനീല കണ്ണുള്ള പെണ്ണുണ്ട് വിളക്കും കൊളുത്തിയന്റെ മരവും കാത്തിരിക്കുന്ന പെണ്ണുണ്ട് കൈതപ്പൂ നിറമുള്ള കവിളത്തു മറുകുള്ള കരിനീല കണ്ണുള്ള പെണ്ണുണ്ട് ഒരു കരിനീല എന്നെയും കാത്തുന്നോളെ നിന്നരികിൽ പരന്നെത്താൻ ചിറകില്ലല്ലോ എന്നെയും കാത്ത് കാത്ത് കണ്ണു നീ തൂകുന്നോളെ നിന്നരികിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ നിന്നരികിൽ പറന്നെത്താൻ ചിറകില്ലല്ലോ മധുരക്കിനാവിന്റെ മായാഭിമാനത്തിന് മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ മധുരക്കിനാവിന്റെ മായാഭിമാനത്തിന് മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ മധുരത്തിനാവിന്റെ മായാഭിമാനത്തിന് മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ മധുരത്തിനാവിന്റെ മായാഭിമാനത്തിന് മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ Thank you, everyone. It was an unbelievable experience. You know, I can hear each one of you who participated. I can feel you in my heart. Actually, it was, you know, life is so short, and it is unbelievable that, you know, this. You know what I want to tell you. I didn't expect this to be like this, and I thought, you know, 15 seconds each I will put. But then Mohan Mathew and then Letha participated. Then it was me and Letha only. Then I thought, you know, I'll ask for a few more lines. Then Mohan Mathew came.
And that, you know, his involvement and participation changed the dimension. Then, you know, I started, and then Joseph Paul put the video in our group. That was, you know, sudden inspiration. It's a game changer. It was a game changer. And then I, and, you know, I didn't want to push too much because it takes a very long time to edit. And I had night class. So it was, you know, I was keeping quiet and low profile. Then Jojo started promoting. But, you know, this thing is so beautiful. I was possessed, actually, with your, you know, participation. It was totally unplanned that, you know, it will. Thank you so much. It's a good after, you know, after a long time, we're having this. After 2 years, we are seeing a new, something new coming up in our group. And you've done a wonderful job. You brought us again together. Thank you. And Leda was also a major push in this. Yes. So, yes. And Mohan P. Matthew, I never knew you could sing so well, man. Yeah, that is correct. Leda, I want to compliment you. My daughter-in-law is talking very high of you. She told me that, she is also a member of Women North America. Some group is there, no? What is her name? Reshmi. Reshmi, okay. She told you are the peacemaker there. When the Republicans and Democrats are fighting. So, yesterday I had a call with her. Yesterday was my son's birthday. So I called. Then Reshmi told me, there are two Ladas. And she asked me, which Lada is my classmate? I say, Lada Dhananjayan. So there is one more Lada, isn't it? But they say you are a peacemaker. Between the Democrats and Republicans. Yeah, there are very strong voices there. Sometimes it gets out of hand. It is almost like our CETA informal group. What happened was they decided to make a separate group where people could for fighting. Censored. Yeah, for fighting. Which is fine. Whoever wants to talk, they can talk. Good. Three for Reshmi, the next edition, count me in. Who is that? It's Emmanuel. Yes. Can you hear me? I miss each and everyone. Because, you know, we take life so seriously, and, you know, we ended up in different parts of the world. It is so, so funny, you know. When we look back our journey, I still remember some of the songs of Vijayan. I am Aloysius. I still remember some of your songs which not good in this forum, right? Which is not suitable for this forum. Vijayan unda inathu unda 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 unda. ഹലോ അലോഷ്യസ്, എപ്പോഴെങ്കിലും പറയരുത് വിജയൻ കൊച്ചു പിള്ളേരെ കണ്ണു തെളിക്കുന്ന ഗുരുനാഥനാണ്. ഇപ്പോഴെങ്കിലും പറയാൻ പാടില്ല. അല്ല ശ്രീ, നെക്സ്റ്റ് ടൈം വിജയനെ കൊണ്ട് യു എ ഇ എമീർ ഒരു ഒരു ഹെഡ് ഓഫ് സ്റ്റേറ്റിനെ പോലെ എമീറിന്റെ കൂടെ ഇരുന്ന് ഐ തിങ്ക് വിജയ് ടോക്ക് സംതിങ് വേ യുവർ റിസർച്ച് ടുക്ക് വിത്ത് സം ഇൻട്രസ്റ്റിംഗ് എനക്ഡോട്സ് എന്തെങ്കിലും അങ്ങനത്തെ വല്ലെങ്കിലും പറ അടുത്ത പ്രാവശ്യം. Okay, you know, adutha rasam nu parayumbo, do we need it ella maasam veno adho 3 maasathil irikke madiyo? No, every month. I think every month is better, because generally the continuity will remain. Yes. Whoever wants to participate will participate. Every month we should have. Sometimes I will miss, or someone will miss. I told that it should be conducted every month.
ഒരു മാസം ഇഫ് വി മിസ് എ പ്രോഗ്രാം വി കൻ കാച്ച് അപ്പ് ഓൺ ദി നെക്സ്റ്റ് മന്ത് യെസ് ആൻഡ് ഈ 3 മന്ത്സ് ആണെങ്കിൽ ഒരു മാസം ഒരു പ്രോഗ്രാം മിസ് ആയി പിന്നെ ദെൻ യു ഹാവ് ടു വെയിറ്റ് അനദർ 3 മന്ത്സ് ദാറ്റ് ഈസ് ടോട്ടലി 6 മന്ത്സ് യെസ് ദാറ്റ്സ് ട്രൂ Here the participation will be more. Okay. Correct. Okay. So now, you know, I am only providing the logistics or infra tech support. But so please don't treat me like a moderator or you know ask me. That is okay. It is an open forum. Anyone can lead and anyone can be a host. Okay. That we are right. fine that with you, right. Sri. Don't worry. ഞാൻ ഒരുപാട് ചെയ്യുന്നുണ്ട് ആ രാംകുമാറിന്റെ അടുത്ത് നീ ഒന്നും ചോദിച്ചില്ലല്ലോ ചോദിക്കേണ്ട കാര്യമില്ല എനിക്ക് ആ അങ്ങേര് പറഞ്ഞ കാര്യങ്ങളിൽ ഐ അണ്ടർസ്റ്റുഡ് ദാറ്റ് ഈസ് ലോങ് വേ ട്രെയിൻ കൊണ്ടുപോകുമ്പോ അവിടെ അവിടെ പിറ്ററക്കുന്നുണ്ട് പിറ്ററക്കി താഴോട്ട് വെള്ളം എടുക്കുന്നുണ്ട് ഇതെല്ലാം മദ്രാസിൽ ഞാൻ ചെയ്യുന്നുണ്ട് actually what I can do when Shah comes to chennai I can have a you can visit my house also yes and we can visit your place I am doing heavy harvesting in my house in Trivandrum yeah അത് വന്ന് നമുക്കൊന്ന് എന്നാലും നമ്മൾ രണ്ടുപേരും ജോയിൻ ചെയ്യുമ്പം വെള്ളം കുറച്ചുകൂടെ അകത്ത് വെള്ളം കുറച്ചുകൂടെ ഭൂമിക്കകത്ത് ഇറങ്ങും എല്ലാ ഷോ വരുമ്പം വേറെ വെള്ളം കൊണ്ടാ വരുന്നത് എന്താ പറയാനെ I have shared the YouTube link. The meeting in Ilaga Mavada YouTube link. Okay. The video link I have shared. Okay. And our time is ending actually. Can we conclude or anything else? At the meeting in lighting on the already on the ശ്രീ ഇത് പെയ്ഡ് അല്ലേ ഇത് പെയ്ഡ് ആണോ ആ പെയ്ഡ് ആണ് ഏയ് ദെൻ വി നീഡ് എ ഫയർ യു കൻ യൂസ് മൈ ലിങ്ക് എന്റെ നോ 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 എത്ര മണിക്ക് നോ നോ ഐ ഡോണ്ട് നീഡ് ടു പേ എനിതിങ് എക്സ്ട്രാ ഐ ആം ഓൾറെഡി യൂസിങ് ഇറ്റ് ഫോർ മൈ ഡേ ടു ഡേ ട്രെയിനിങ് പർപ്പസ് ഓക്കേ ഓക്കേ ദെൻ വാട്ട് നീന്റെ ടൈം സെറ്റ് ചെയ്ത് ഒരു മണിക്കൂർന്ന് അതുകൊണ്ടാ ആ യാ യാ അതുകൊണ്ടാണ് അല്ലാതെ നോ ഐ ജസ്റ്റ് വാണ്ടഡ് ടു ബി പങ്ച്വൽ സ്റ്റാർട്ട് ആൻഡ് എൻഡ് ടൈം Okay, very good. Start and end same time, 6 to 7. You can fix it almost same time every month. Avada oru request, you know, nammada Jacob said it is too early for him, so he wanted to participate. So anything we can do to incorporate Australia to US West? Yeah, Australia Ranjan irikkalle. രഞ്ജൻ യു വേക്ക് ജേക്കബ് അപ്പ് അവനെ ഒന്ന് വിളിച്ചോണോ ജേക്കബ് ജോൺ ആയിരിക്കും രഘു ഇസ് ജസ്റ്റ് ഷിഫ്റ്റഡ് ഫ്രം ദുബായ് ടു ട്രിവാൻഡ്രം എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടോ വാട്ട് ആർ ദ ചേഞ്ചസ് രഘു രണ്ടു മിനിറ്റ് സംസാരിക്കോ ചേഞ്ചസ് മെയിൻ തിങ് നടക്കാൻ പഠിച്ചു ദിവസം 5 കിലോമീറ്റർ നടക്കും വേറെ ചെയ്യാനൊന്നും ഇല്ല രഘുവിനെ സ്പോട്ട്ലൈറ്റ് ചെയ്യാമോ നോ സീ നൗ യു നോ സിൻസ് ഇറ്റ് ഈസ് എൻ ഓപ്പൺ ഫോറം ഹൂവർ സ്പീക്സ് ദേ വിൽ ഗെറ്റ് സ്പോട്ട്ലൈറ്റ് ഇറ്റ് സോ ദാറ്റ് വർക്സ് ബെറ്റർ ഗെറ്റിംഗ് യു ആർ ഷെയറിംഗ് യുവർ സ്ക്രീൻ യു ആർ ഷെയറിംഗ് യുവർ സ്ക്രീൻ അത് ഓഫ് ചെയ്യോ അതെ യാ ഐ കാൻ സ്റ്റോപ്പ് ഷെയറിംഗ് ദ ഷെയറിംഗ് ഓഫ് രഞ്ജൻ അപ്പുവനായിന്റെ സീരിയസ്നെസ് ഇരിക്കയാണോ ഓ അങ്ങനൊന്നും ഇല്ല അവർ അല്ലേ രജൻ ചെലപ്പോ അയ്യ അച്ഛനും ആകും അവനങ്ങനെ കേട്ടാ അവന് പ്രായമില്ല അവൻ പഴയ പഞ്ചാര രഞ്ജൻ തന്നെ എപ്പോഴും അതൊക്കെ കേക്കുമ്പോ അവനൊരു ഇംഗിതം വരുന്നുണ്ട് അതാ അവര് പഴയ ഓർമ്മകൾ
Joseph, Paul, last week you were in Kerala, right? How did you reach? എനിക്ക് അവിടെ കുറച്ച് ലാൻഡ് ഇഷ്യൂസ് ഉണ്ടായിരുന്നേ. സോ ഐ ഹാഡ് ടു റീച്ച്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ആൻസസ്ട്രൽ ലാൻഡ് കൊടുത്ത് വേറെ ഒന്ന് മേടിക്കുക. ഐ കെയിം ബൈ വന്ന ഫ്ലൈറ്റില് ദേ റാൻ ഔട്ട് ഓഫ് ക്രോക്കറി, വിച്ച് എ വെരി ബാഡ് സീൻ. ഒടുക്കം ഞങ്ങൾ കറിയൊക്കെ കൈവച്ചാ തിന്നത് യുണൈറ്റഡ് എയർവേസ്. പക്ഷേ കേറി വന്നപ്പം അവര് ഈ ഡൽഹിയിൽ ഒരു ഞാനൊരു ഇതെടുത്തിരുന്ന നോ കോവിഡ് എന്നുള്ള ടെസ്റ്റ് നെഗറ്റീവ് ആയിട്ട് വന്നുകൊണ്ട് ഹീ സെഡ് നോ ക്വാറന്റൈൻ എന്ന് പറഞ്ഞ സ്റ്റാമ്പ് അടിച്ച് അതും വെച്ച് ബാംഗ്ലൂർ എത്തി. അതുമേ ബാംഗ്ലൂർ ബിക്കോസ് ബാംഗ്ലൂർ ഇസ് നോട്ട് സ്ട്രിക്ട് ലൈക് കേരള. ബാംഗ്ലൂർ രണ്ടു ദിവസം നിന്നിട്ട് പിന്നെ കേരളത്തിൽ ചെന്നു. ഉടനെ കേരളത്തിൽ ചെന്നുമ്പോ നാട്ടുകാരങ്ങ് വളഞ്ഞു ചോദിച്ചില്ല ബാംഗ്ലൂർ ആയിരുന്നു, ഓ യു എസ് അല്ലേ ഇപ്പം. അങ്ങനെ പിന്നെ രണ്ടു പ്രാവശ്യം എന്നെ ഫോൺ ചെയ്ത് ആരോ ഒക്കെ ഞാൻ പറഞ്ഞ ഗവൺമെന്റ് ഹാസ് എക്സംപ്റ്റഡ് മീ ഫ്രം ക്വാറന്റൈൻ. രണ്ടുപേരും ഫോൺ ചെയ്തേ, ഏതോ പോലീസ് സ്റ്റേഷനും ഏതോ ഹെൽത്ത് വർക്കറും. ആ നമ്പർ കൊടുക്കണമല്ല, അത് വെച്ച് വിളിച്ചു. അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടാ. നാട്ടില് എല്ലാ റെസ്റ്റോറൻസും തുറന്നിരിക്കുന്നു. ഞാൻ എല്ലാ സ്ഥലത്തും പോകേണ്ട സ്ഥലത്തൊക്കെ പോയി. ആർക്കും ഒരു എവരിവൺ വേഴ്സ് എ ഫേസ് മാസ്ക്, അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. നമ്മുടെ രാമൻ പേടിച്ച് ഇറങ്ങാതെ ഇരിക്കുക. അവനാണെങ്കിൽ നാട്ടിൽ മുട്ടിയിരിക്കുക, എന്നിട്ട് പക്ഷെ അവന് പേടി. They went to go back. Are you in Kerala or in US? Yalla, I am in right now in Delaware. Njan ende company arichilla, so company kept on us house of snow there. Njan parnja yeah, not too bad. Actually, I'm still in Delaware. Njan endre verade veda idukalayna leave alayunnilla, adond 6 mani otu from 6 in the evening till 2 in the morning I used to be online. Okay, seri. ഭാഗ്യത്തിന് പണി അത്ര ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഫോണും മറ്റു അടുത്ത് വെച്ചിട്ട് ഞാൻ സിനിമയും കണ്ടിരിക്കുമായിരുന്നു. ടി സി എസ് ആരും ഇല്ലല്ലോ ഇതിനകത്തല്ലേ. ലത, ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ. ഡാനിയോടെ പോയി. ഡാനിയോടെ ഡാനി അണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഒന്നൊരു ഒരു ഉമ്മാരാൻ പറ, ബർത്ത്ഡേ അല്ലേ. ഇവിടുത്തെ സർക്കാർ യാത്ര ചെയ്യാൻ അനുവദിക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലായിരുന്നോ? ഞങ്ങൾക്ക് ഞാൻ വരുമ്പം തിരിച്ചു വരുമ്പം എനിക്ക് കുഴപ്പമുണ്ടായിരുന്നു. യു എസ് 72 hours ടെസ്റ്റ് വേണമായിരുന്നു. സോ ഞാൻ എടുത്ത ടെസ്റ്റ് എയർപോർട്ടിൽ ചെന്നപ്പോഴും 80 hours ആയെന്ന്. ഭാഗ്യത്തിന് ബാംഗ്ലൂർ എയർപോർട്ടിൽ കോവിഡ് ടെസ്റ്റിംഗ് ഉണ്ടായിരുന്നു. സ്ട്രെയിറ്റ് അവേ വൺ അവർ കൊണ്ട് 4,500 rupees കൊടുത്ത് ഇൻ ഇന്ത്യ എവറിഥിങ് ഇസ് പോസിബിൾ വിത്ത് മണി. വിത്തിൻ വൺ ഐ ഗോട്ട് എ കോവിഡ് നെഗറ്റീവ് ഇൻ 4,500. ഐ ഗോട്ട് എ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് കൂടെ. ഐ ഗോട്ട് എ സർട്ടിഫിക്കറ്റ്. അല്ല ടെസ്റ്റ് ചെയ്തു. എന്നാലും പക്ഷെ വിത്തിൻ വൺ അവർ എനിക്കൊന്നുമില്ല. പോസിറ്റീവ് നെഗറ്റീവ് എന്ന് എഴുതി അത്രേ ഉള്ളൂ. പഴയ വീട്ടിലാണോ? അതെ അതെ, പഴയ സ്ഥലത്ത് തന്നെ. ആരൊക്കെയുണ്ട് വീട്ടില്? വീട്ടില് സുധയുണ്ട്, അമ്മയുണ്ട്, എന്റെ മകനുണ്ട്. മകന്റെ കൊച്ചുമോൻ എവിടെ പോയി? പിന്നെ കൊച്ചി പോയിരിക്ക. അമ്മക്ക് എന്ത് പ്രായം? 86. എന്റെ അമ്മയുടെ പ്രായം. വെരി ഗുഡ്. ജോജോ ഈസ് നോട്ട് വിസിബിൾ. ഞാനിവിടെ ഉണ്ടല്ലോ. ഇതിനകത്ത് നിറയെ കളിക്കുന്ന ആളല്ലേ ഇപ്പം. അല്ല അല്ല, കളിക്കുമ്പോഴും മോഹം കാണാറില്ല.
നമ്മള് സാധാരണ കുറച്ച് കൂടുതൽ കളിക്കുന്ന ആളല്ലേ അത് കാരണം. Today, I didn't, because too early to start, no? Okay. So, in bit. Okay, so Leta, will you fix the next month date? Same thing, first Saturday of the month. First Saturday, okay. Yeah. What do you want to fix it? 6:30 to fix it, another 6:30, 7:30? Ranjan and the Varendra. Any key problem illa. For me, it's okay. ഗിരിജ ഗിരിജ ഇസ് ഓൺലി വി ടു ആർ ദേർ എനിക്ക് സൺഡേ രാവിലെ എണീക്കണം ഇവിടുത്തെ ഗ്രൂപ്പ് ക്രിയ ഉണ്ട് ആർട്ട് ഓഫ് ലിവിംഗിന്റെ സോ ഇഫ് യു കൺ പ്ലീസ് മേക്ക് ഇറ്റ് 6 ഓർ ഈവൻ 5:30 യു നോ യു എസ് വെസ്റ്റ് കെ ഐ ജേക്കബ് സെഡ് 6:30 ഓൾസോ ഹി കാൻ നിങ്ങളുടെ സൗകര്യത്തിന് വെക്കൂ ഞാൻ വന്നാ രാമന്റെ സമയത്തായി ഇപ്പം കണ്ടിട്ട് കൊറേ കാലായി ഇമാനുവൽ ഇമാനുവലിനെ കണ്ടിട്ട് കൊറേ കാലായി നല്ലപോലെ കണ്ടു അടുത്ത പ്രാവശ്യം ഗിരിജയൊരു പാട്ട് പാടണേ ഒരു മാസത്തെ സമയം എല്ലാരും പാടി ഗിരിജ മാത്രം പാടിയില്ല ഗിരിജ എന്താ പറഞ്ഞാല് പാടാൻ ചെന്ന് പാട്ടൊന്നുമില്ല പോവില്ല അതെപ്പോഴും ഉണ്ടാവും അതൊരു ടാലന്റ് പോകുന്നതല്ല ഇനി ഒരു ഗിരിജയെ കൂടെ വരാനുണ്ടല്ലേ മൂന്ന് പേരെ ഒന്നിച്ച് കാണാൻ ഇന്ന് കണ്ടത് പാട്ട് ഗിരിജ അല്ലേ നമ്മുടെ ഗ്രൂപ്പിലെ ആരും മിണ്ടാത്ത കൊറേ പേരുണ്ടല്ലോ റേച്ചലും കൊറേ ഗ്രൂപ്പുണ്ടല്ലോ എല്ലാരും പറഞ്ഞേ വീഡിയോ വീഡിയോ എവരിബഡി ഷുഡ് സ്വിച്ച് ഓൺ ദ വീഡിയോ At least say hi. Hi, Girija. Hi, Girija. Hi. Hi. I'm not going to go. Girija, how are you? I'm not going to go. I'm not going to go. Rachel, I'm not going to go. I'm not going to go. I'm not going to go. Girija, I'm not going to go. മാറും But you are interment of a leg. Yeah, Kochi, no? Kochi, Kochi. Amma, and how could I? Oh, yeah. Girija, Girija, the school, I'm going to go, no? School, I'm going to go. I'm going to go. Allah, could you go online? No. Could you go online? No, online. കോവിഡ് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളല്ലേ എന്തൊക്കെ ഡിസ്ട്രപ്റ്റഡ് പ്ലാൻസ് ആണ് ഏറ്റവും ബുദ്ധിമുട്ട് മറ്റുള്ളവർക്കൊക്കെ ഓൺലൈൻ അതും ഇതൊക്കെ ഇവർക്ക് എന്ത് ചെയ്യും കംപ്ലീറ്റ് സ്റ്റോപ്പായി ഗിരിജ ഇപ്പം നോർമൽ സ്കൂൾസിലും ഇങ്ങനത്തെ കുട്ടികളെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടല്ലേ നോർമൽ സ്കൂളില് ഉണ്ടുണ്ട് നോർമൽ സ്കൂളിലുണ്ട് മിക്ക സ്കൂളിലുണ്ട് ഞങ്ങൾ തുടങ്ങിയ സമയത്തൊന്നും വളരെ കുറവായിരുന്നു എറണാകുളത്ത് ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടായിരുന്നുള്ളു ഇപ്പൊ പിന്നെ എല്ലാരും വീട്ടിലും പിന്നെ സ്കൂൾസ് തന്നെ നോർമൽ സ്കൂളിലുണ്ട് അല്ലാതെ ഇതൊരു ബിസിനസ് ആയിട്ടാ പലരും ഉൾപ്പെടുത്തിരിക്കുന്നത് അപ്പൊ പിന്നെ ഓരോരുത്തരായിട്ട് പോയി തുടങ്ങി ഇമ്മാനുവൽ സാർ പോയി ഇല്ല ഹീ ഈസ് ദേർ സംസാരിക്കാത്ത പലരും ഉണ്ട് ജോൺ
എന്തെങ്കിലും ഒരു രണ്ടു വാക്ക് പറ മാഷറേ, എല്ലാരും ഒരു രണ്ടു വാക്കെങ്കിലും പറ. സുഭാഷ് ഞാനിവിടെ ഉണ്ട്, ഞാൻ കൊറേയൊക്കെ പറഞ്ഞതാ. അടുത്ത എനിക്ക് പാടാൻ സമയം കിട്ടിയില്ല, അടുത്ത അടുത്ത പ്രാവശ്യം ഡബിൾ പാട്ട് പാടും. ഗിരിജ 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 ഒരു പാട്ട് പാടേണ്ടതായിരുന്നു. ഗിരിജ ഓസ്ട്രേലിയയിൽ നിന്ന് നന്നായിട്ട് പാടുന്ന ആളാണല്ലോ. ഗിരിജ കോളേജ് വിട്ടു കഴിഞ്ഞ ഞാന് തൃശ്ശൂര് ഞങ്ങളുടെ അവിടെ വന്നപ്പോ തന്നെ പാടാൻ പാട്ട് നിർത്തി എന്ന് പറഞ്ഞ ആളാ. ഭയങ്കര കഷ്ടമാണ്. ഗിരിജ വോയ്സ് സെലക്ടഡ് വോയ്സ് ഓഫ് ദ കോളേജ് ഹി വാസ് അഡ്ജസ്റ്റഡ് വോയ്സ് ഓഫ് ദ കോളേജ്. അപ്പൊ പിന്നെ ഒരിക്കലും നിർത്താൻ പാടില്ല പാട്ട്. കൂടെ ഉള്ള മൈഥിലിയെ പിന്നെ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടോ, കണ്ടിട്ടോ? അങ്ങനെ ഉണ്ടോ? ഒന്നുമില്ല അല്ലെ. ഞാൻ എപ്പോഴും ഓർക്കും പാട്ട് പാടുന്ന നമ്മുടെ നമ്മുടെ സീനിയർ ആയിരുന്നു അല്ലെ. 76 പാടുന്നുണ്ട് കാർത്തിക് കൃഷ്ണചാര്. ഇപ്പൊ സ്മൂൾ ഇന്ത്യയുടെ ആദ്യത്തെ 10 പേരിൽ തെരഞ്ഞെടുത്തിരിക്കുകയാണ് കോമ്പറ്റീഷൻ. ലോകത്തിലെ 10 പേരെ ചൂസ് ചെയ്തിട്ടുള്ളൂ. അതിലുണ്ടോ കുട്ടി മിടുക്കന? മോള് നന്നായിട്ട് പാടുന്നുണ്ട്. രണ്ടുപേരുടെയും വളരെ യുണീക്ക് വോയിസ് ആണ്. ജോസഫ് ഫ്രാൻസിസ്, വേണുഗോപാൽ. ഹലോ ഹലോ ഹലോ, വിജയൻ കൺഗ്രാജുലേഷൻസ്. ദാദാ ഹാപ്പി ബർത്ത്ഡേ. നമുക്ക് ഇവർക്ക് എന്തെങ്കിലും ഒരു ഫ്രീ ഇൻട്രോ ഒക്കെ കൊടുക്കണ്ട്. ആരും ചെയ്തിട്ടില്ല തോന്നുന്നല്ലേ, ആർട്ട് ഓഫ് ലിവിംഗ് കോഴ്സ് ആരും ചെയ്തിട്ടില്ല. പക്ഷെ ഇനി അങ്ങോട്ട് ഇറ്റ് സോ ഇമ്പോർട്ടന്റ്, മൈ ഗോഡ്. ബ്രീതിങ് ആൻഡ് യു നോ ലങ്. ഞാനൊരു ചെറിയൊരു ഇൻസിഡന്റ് നറേറ്റ് ചെയ്യട്ടെ, ഒരു മിനിറ്റ് സമയം എടുത്തിട്ട്. കഴിഞ്ഞ ആഴ്ച ഒരു ഇവന്റ് ഉണ്ടായിരുന്നു സൂമില്, ആർട്ട് ഓഫ് ലിവിംഗിന്റെ ഒരു ഇവന്റ് ആയിരുന്നു. ഞാൻ ചാന്റിങ് ആൻഡ് സത്സംഗ് ഞാൻ ലീഡ് ചെയ്തോണ്ടിരുന്നത്. സോ വെൻ ഐ സ്റ്റാർട്ടഡ് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല, 7 മണിക്കാണ് തുടങ്ങിയത്. ബട്ട് 7 മിനിറ്റ്സ് ഇൻ ടു ഇറ്റ് ഐ ജസ്റ്റ് കുഡന്റ് കണ്ടിന്യൂ. വല്ലാണ്ട് ഇങ്ങനെ വോമിറ്റിംഗ് സെൻസേഷൻ ഒക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് നിർത്തി. അപ്പൊ എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം ഡോക്ടറിനെ പോയി കണ്ടു. അപ്പോ ഡോക്ടറിനോട് പറഞ്ഞു, എത്ര കാലമായി ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട്? റെക്കോർഡൊക്കെ നോക്കിട്ട് പറഞ്ഞു 3 വർഷമായി ബ്ലഡ് ടെസ്റ്റ് എന്തെങ്കിലും എടുത്തിട്ട്. സോ എല്ലാ ടെസ്റ്റും എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് നോക്കുമ്പോ B12 തീരെ ഇല്ല. അപ്പൊ ഡോക്ടറിന് ക്ഷീണം തോന്നിയില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു ക്ഷീണമൊന്നുമില്ല. അപ്പൊ ഡോക്ടറിന് വേറെ എന്തോ ചെയ്യുന്നുണ്ട്, എന്താ ചെയ്യുന്നത്? അല്ലെ പിന്നെ ഇത്രയും B12 കുറയുമ്പോ ക്ഷീണം വരേണ്ടതാണല്ലോ. വെജിറ്റേറിയൻസിന് B12 പ്രശ്നമാണല്ലോ. ഡോക്ടറിന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ ആ പ്രാണായാമത്തിന്റെ കിനോ നല്ല അല്ലേ ശ്രീപ്രാശ്നം അറിയാം. ഞാനിപ്പം എക്സ്ട്രാ യുനോ റണ്ണിങ്ങും അതെല്ലാം കൂടെ സൈക്ലിംഗ് ഒക്കെ ഒരു എക്സ്ട്രീം എക്സ്പെരിമെന്റൽ ഫേസിലാണ്. അപ്പം ഒരു എവ്രി വീക്ക് ഐ റൺ ഹാഫ് മാരത്തോൺ, എവ്രി മന്ത് ഐ റൺ ഫുൾ മാരത്തോൺ. അങ്ങനെ കുറെ ഐ എം സീയിങ് ഹൗ ഫാർ ഐ കൻ സ്ട്രെച്ച് മൈ ലിമിറ്റ്സ്. No, I take supplements. I take supplements. Sri, yeah, tell me. There was a brigadier who ran the Delaware Marathon. Pulli parnathu odan thodangiyathu 70 vayasila odan thodangiyathu. Retirees kazhinju 70 vayasiyude onnu odi. His last marathon he ran at the age of about 89-90. Oh. So he started at 70 and he ran. Odunnathu muttinu kulappalle Sri Prakash. No, no, actually, you have to do some stretches after that. It is actually, you know, if you have a knee ache, if you run a half marathon, knee ache will go. It is as simple as that. Concrete lana odunnathu mannil aano adho pullil aano edilum nan. See, I wear my shoes, but even barefoot body can fix. Body know. See, body knows that you have to run every week. Body will adapt and make you stronger. Evide odunathu nagarathil evide odunathu? Naan ippo ende compound ilana odunnu. Enikku mask vechondu odan pattilla. Appo so I have my gym and cycling, indoor cycling and
everything I have in, including a, you know, stationary pool where I can swim non-stop. രഘു എവിടെയാ നടക്കുന്നു പറഞ്ഞു, രഘു എവിടെയാ നടക്കാൻ പോകുന്നത്? റോഡിൽ തന്നെ, അമ്പലമുക്ക കവടിയാർ പ്രളയമ്പലം, ഡിഫറന്റ് റൂട്ട്സ് എവരിഡേ. ഓ, സെക്യൂരിറ്റി റീസൺസ് അല്ലേ? പോയ സ്ഥലങ്ങൾ മുഴുവൻ വീണ്ടും കണ്ടു. പണ്ട് പോയ ഊട് വഴികളിൽ കൂടെ പ്രദീപ് ഒന്നും പറഞ്ഞില്ലല്ലോ. പ്രദീപിന്റെ വോയിസ് രാജേന്ദ്രനും ഒന്നും പറയുന്നില്ലല്ലോ. ക്രിക്കറ്റ് രാജേന്ദ്രനെ എല്ലാ സൺഡേയും കാണും. ആർട്ട് ഓഫ് ലിവിംഗിന്റെ ഫോളോ അപ്പിന് വി മീറ്റ്. ശ്രീപ്രകാശ് ഈസ് മൈ ടീച്ചർ ഇൻ ആർട്ട് ഓഫ്. ഏയ് ശ്രീപ്രകാശ്, വാട്ട് ഈസ് യുവർ സ്റ്റേഷനറി പൂൾ? അതെന്ത്? അത് ഒരു എന്തോ, വാട്ട് ഡിഡ് യു മീൻ? ഇറ്റ് ഇസ് എ, യാ, ഇറ്റ് ഇസ് എ ഫൈബർ ഗ്ലാസ് പൂൾ അറൗണ്ട് 16 ഫീറ്റ് ലോങ്. സോ I put, you know, tether, like a waistband, and attach it to a bungee cord so that you can swim in place. അതിന്റെ ഫോട്ടോ അല്ലെങ്കിൽ ഇപ്പോ കാണിക്കാൻ പറ്റോ? വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ കാണിക്കാൻ പറ്റോ? ഫോട്ടോ എന്റെ ഗ്രാൻഡ് സൺ അതിൽ സ്വിം ചെയ്യുന്ന വീഡിയോ ഉണ്ട്. ശ്രീപ്രകാശ് വിഷി, ഇഫ് യു സെർച്ച്, ഐ കൻ, ഐ, ലെറ്റ് മീ സെർച്ച് ഇൻ യൂട്യൂബ്. യാ, because that's good, that's interesting. The marshal is your own creation. Because, you know, swimming also these days you can't go outside, so that becomes pools have started opening, but still it is troublesome. I will search. You can continue. Okay. Talk. Hey, Pradeep. Pradeep, രണ്ട് വാക്ക് പറഞ്ഞു. പ്രദീപ് കുമാർ, മാഷർ കുറച്ചു നേരം അവിടെ ആലോചിച്ചിരിക്കുന്ന. പ്രദീപ്, is it audible? പ്രദീപ് വേണുഗോപാലി ഒന്നും പറഞ്ഞില്ലല്ലോ. ഹെഡ്ഫോൺ ഇല്ലാത്തോണ്ട്. Okay, shall I quickly share a screen of the pool? Just lot of I'll chat. Do you hear me? Never. Okay. Okay, okay, come. Yeah. Lot of I'll chat. Okay, so, Pradeep, carry on. Okay, let me finish. This is just a 10 seconds video. Okay. This is how the pool looks. That is my grandson, but now he is 16 years old. And he participated in district level swimming and butterfly. വീടിന്റെ അകത്താന്നാ? നോ, വീടിന്റെ വെളിയില്, വീടിനോട് ചേർന്ന്. ഞാൻ അതിനായിട്ടൊരു, ഇറ്റ്സ് എ ഹ്യൂജ് തിങ്, ആക്ച്വലി ഇറ്റ് വാസ് ഡിഫിക്കൽട്ട്. ഇറ്റ് വാസ് പ്രീ ബിൽറ്റ്, സോ ട്രാൻസ്പോർട്ടേഷൻ വാസ് എ ഹ്യൂജ് പ്രോബ്ലം, ഹെവി സ്റ്റഫ് വിത്ത് ദ ഫിൽട്രേഷൻ പ്ലാന്റ്. സോ നൗ ഐ വാസ് പുട്ടിങ് റെയിൻ വാട്ടർ ത്രൂ എ ഫിൽട്ടർ ഇൻ ടു ഇറ്റ്, ബട്ട് ഇറ്റ് ഇസ് ഫുൾ ആൻഡ് വാട്ടർ ഡസൻറ്റ് എവാപറേറ്റ്. So it's not a big problem for me.
but I am experimenting with it. So what I was thinking when I was listening to Ram Kumar, what I was thinking, if there is an water emergency, we can use this such a thing to collect. This is a capacity is 25,000 liters. So that is. Anytime you come to Trivandrum, I think show it. I think you can do that. You can do that. As long as water is clean, you can always use it. We can discuss also. Yes. The point is, for what use you are putting the water? Suppose you are using for drinking purpose, it should be potable quality. Yes. If you are using, so the question of the water, what quality you have, you can always use it. No problem. No, what I was thinking, see, you said, no, in 10 years' time, there will be scarcity of water and, you know, we will not have enough water. There is already scarcity in Trivandrum. Sorry, I couldn't hear Girija. She was telling something. What I'm trying to say is, in Trivandrum already there's a lot of scarcity. Where my amma is, there is zero water for the last 2 weeks. So Trivandrum is facing a lot of water shortage. I don't know about where Rachel is. I'm not too sure. Where Raku is, I don't know the situation. But in Kaladi, where the water table was really high, they are facing a lot of water shortage. One solution could be, you see, one is harvesting, another thing is we can go back to the up to 30 feet you have on water table, you can go to the open well itself. If the water table is below 30, up to 30 feet, open well is very, very useful. Luckily, I have a beautiful well. At my place, there's a beautiful well and it's always full. Oh, good. Luckily, that's the thing. Then we can make sure that you continue to get good water. We can discuss the case and we can use some water. I'm not harvesting any rainwater, so I would like to talk to you in private to see what can be done in Trivandrum. Yeah, easily, because it is very simple. Wherever the water falls, put it into the ground. Use distributed pits and take maximum water into the ground. Automatically, your well will get recharged. And but keep drawing water from the well. Yeah, but I have a very small plot. In a Raghu Paranjapale, the septic tank also, so there are a few considerations as to what could be done efficiently. No problem, we can solve it. There are trees also, you know, so there's very limited space to do anything, but I'll talk to you in private to see what can be done. Actually, you may not need any space. With the space available, we'll find very simple methods. And very cost-effective methods which is acceptable to you. But what about the labor to do this? Is there any reliable labor? Because I'm here and it's very hard to get anything done over there. I think many people in Trivandrum will be able to help out because we'll be giving you solutions which are too simple, which can be easily done. And even I remember Shah was telling he's already doing wonderful work on it. It is very simple. Anybody can do it. We'll make some simple analysis. Yeah, Girija, Shah does it as a business too. I think what I can do is maybe on this particular aspect, we can have a 1.5 hours webinar with interested people. So while we discuss it, there are many solutions. Okay. So we can do that separately. For about 10 to 15 people or 10 people or 5 people. Ram Kumar, you announce it and I'll send you the link and you can initiate. I can do that. So what I can, when you announce it, then I step in. My value will go up. When I announce it myself, sometimes people may not come. Okay. Three announcers will have the leadership, you know, stamp with that. Okay. Yeah. So. Okay. Thank you, Sri. So thank you so much. And you know, Ram Kumar, I made a mistake. I started recording only after your Q&A session. Okay. So maybe I can append your video or your video is there in YouTube anyway. My video is there on the YouTube. You can send the link to everybody. Okay. That link you can share it. Okay. Yes. And my question answer session, I think anyway, we'll have a separate session with the concerned people. Okay. And most of the cases, I find I learn more from them than what I give it to them. Yes. By analyzing each case, we find a solution which is acceptable to the people. Then I find I learn more from each case. Yeah, that's always the case. When you teach, you learn more. Yes. That's my experience also. Yes, water is too absolutely. Simple. Water is too simple to handle. Yeah. Water. I think I'm. Let me thank all the people that you know for the importance we give to water, and then solutions are too simple actually. Yeah, it's a pity, not many people are doing this,
people have become, you know, careless and arrogant. Government should be doing this. Government should be subsidizing all of this. Anyway, my point is, these things each one of us will have to do as a mass movement. Because I am listening every Saturday to the National Water Commission, which is chaired by Secretary to the Government of India. Ramkumar, in Kerala, any new building, water or rainwater harvesting is compulsory. For any new building construction in Kerala. But what happens is, submit it along with the, your rainwater harvesting plan has got to be submitted to the corporation or the municipality for you to get a clearance. Correct. But what we have to do is, even the consultants, what they give the design, sometimes they are costlier and not efficient. Once we apply our mind, we can make it very efficient and very cheap. That is the beauty. Okay, guys. Thank you all. Okay. See you next month. Thank you. Bye. Bye, guys. Bye, everybody. Thank you. Bye-bye. Bye. And thanks a lot, Sri Prakash. Good night. Bye. Good night. Good morning. Bye. Bye. Bye.